ഹലോ, വെൽക്കം ബാക്ക്. പാത്തൂസ് റെസിപ്പിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു വ്ളോഗാണ് ഷെയർ ചെയ്യുന്നത്, കൂടെ നല്ലൊരു റെസിപ്പിയും ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ഇതിലേക്ക് തേങ്ങയുടെ അരപ്പാണ് ചേർക്കുന്നത്. അപ്പോൾ തേങ്ങയും മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ട് നന്നായിട്ട് ഇങ്ങനെ നല്ല വെണ്ണ പോലെ അരച്ച് വെച്ചേക്കുന്നതാണ്. അത് നമ്മൾ ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ ഇതിലേക്ക് ഒരു മാങ്ങ, അപ്പോൾ നീളത്തിൽ ഇങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ പുളി അനുസരിച്ച് നമ്മൾ മാങ്ങയൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതേപോലെ പച്ചമുളക് നീളത്തിൽ അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് പച്ചമുളകൊക്കെ ചേർക്കാം. പിന്നെ ഞാനിവിടെ ഒരു കളറിന് വേണ്ടി 2 ടേബിൾ സ്പൂൺ കാശ്മീരി റെഡ് ചില്ലി പൗഡറും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. നന്നായിട്ട് ഇതൊക്കെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതേ നന്നായിട്ട് നമ്മളുടെ മീൻകറിയുടെ അരപ്പൊക്കെ ഇങ്ങനെ മിക്സ് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതിലേക്ക് പാകത്തിന് ഉപ്പുപൊടിയും കൂടി ചേർക്കണം കേട്ടോ. ഞാനാണെങ്കിൽ അരപ്പ് അരച്ചപ്പോൾ അതിലേക്ക് ഉപ്പ് ചേർത്ത് അരച്ചത് കൊണ്ടാണ് ഇപ്പോൾ ഉപ്പുപൊടി ഇടാത്തത്. ഇനി നമ്മുടെ മീൻകറി ആണെങ്കിൽ ഇതേപോലെ ഹൈ ഫ്ലെയിമിൽ കിടന്ന് നന്നായിട്ടൊന്ന് വെട്ടി തിളച്ച് കിട്ടണം. നമ്മൾ ഇവിടെ എടുത്തു വെച്ചേക്കുന്ന മീനെന്ന് വെച്ച് കഴിഞ്ഞാൽ അടുവാണ്. അപ്പോൾ ഇതേപോലെ തൊലിയൊക്കെ പൊളിച്ച് ക്ലീൻ ചെയ്ത് വെച്ചേക്കുന്ന മീനാണ് കേട്ടോ. അപ്പോൾ ഇതിനാണെങ്കിൽ ഒരുപാട് വേവൊന്നുമില്ല, പെട്ടെന്ന് വെന്ത് കിട്ടുന്ന ഒരു മീനും കൂടിയാണ്. ഇപ്പോൾ ഇതേ നമ്മളുടെ മീനിൻ്റെ അരപ്പൊക്കെ നന്നായിട്ട് വെട്ടി തിളയ്ക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് മീനും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതേ നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചേക്കുന്ന മീനും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ മീനൊക്കെ ചേർക്കുമ്പോൾ നമ്മൾ അങ്ങനെ തന്നെ കുടയരുത് കേട്ടോ. ഇതേപോലെ ഓരോന്നായിട്ട് വേണം ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ നമ്മൾ മീൻ അരപ്പൊക്കെ ചേർക്കുമ്പോൾ ഓരോരുത്തരുടെ ചാറിനനുസരിച്ച് വേണം നമ്മൾ അരപ്പൊക്കെ ചേർത്ത് കൊടുക്കാനായിട്ട്. ഈ സമയത്തൊക്കെ നമ്മുടെ ഫ്ലെയിം ഹൈ ഫ്ലെയിമിലാണ് ഇട്ട് കിടക്കുന്നത്. കാരണം ഒന്ന് നല്ല പോലെ ഒന്ന് വെട്ടിത്തിളച്ചിട്ട് നമുക്ക് ലോ ഫ്ലെയിം ആക്കിയാൽ മതി. ഇനി നമ്മൾ ഇതിലേക്ക് ഒരു കതിര് വേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഇതേ നമ്മൾ മീനൊക്കെ ചേർത്ത് കൊടുത്തപ്പോഴും ഹൈ ഫ്ലെയിമിൽ തന്നെയാണ് വെച്ചേക്കുന്നത്. അപ്പോൾ ഇപ്പോൾ നന്നായിട്ട് വെട്ടിത്തിളയ്ക്കുന്നുണ്ട്. എല്ലാ സ്ഥലവും ഇങ്ങനെ തുള്ളി തിളയ്ക്കുന്ന കണ്ടില്ലേ. അപ്പോൾ ഇനി നമുക്ക് ആ ഫ്ലെയിം അങ്ങോട്ട് ലോ ഫ്ലെയിമിലാക്കി വെക്കാം. കാരണം നമ്മുടെ മീൻ ഒരുപാട് വേവൊന്നുമില്ല, ഒരു 2-3 മിനിറ്റ്സ് വെന്ത് കിട്ടിയാൽ മതി. ഇനി ഇതിലേക്ക് ഒരല്പം പച്ച വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ആ ഫ്ലെയിമും കൂടി ഒന്ന് ഓഫ് ചെയ്തേക്കാം. ഇപ്പോൾ ഇതേ നമ്മളുടെ മീൻകറിയൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു മീൻകറിയാണ്. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ. എൻ്റെ ബർത്ത്ഡേക്ക് ആയിട്ട് ഇക്കാക്ക കുറച്ച് ഗിഫ്റ്റൊക്കെ അയച്ചിട്ടുണ്ടായി. പിന്നെ ഉള്ളത് ഇതേപോലത്തെ ഒരു കാഡ്ബറീസിൻ്റെ ചോക്ലേറ്റ്സ് ഒക്കെയാണ്. അപ്പോൾ നമുക്ക് ഇതും കൂടി ഒന്ന് തുറന്ന് നോക്കാം. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ ഗിഫ്റ്റൊക്കെ ഇങ്ങനെ അൺബോക്സിങ് ചെയ്യണത്. അതുകൊണ്ടാണെന്ന് തോന്നുന്നു ഇത്രയും ഒരുപാട് ഗിഫ്റ്റൊക്കെ അയച്ചേക്കുന്നത്. ഇനി എന്തായാലും ഇതേപോലെ ഇവിടെ നിന്ന് ഇങ്ങനെ നമ്മൾ തുറന്ന് നോക്കാം. ചോക്ലേറ്റ്സൊക്കെ ഒന്ന് നമുക്ക് കാണാം. വാവ്, അടിപൊളി. വാവ്, നല്ല അടിപൊളി ഒരു കേക്കാണ്. എനിക്ക് കുറച്ച് ഷോപ്പിംഗ് ഒക്കെ ഉണ്ടായി. അപ്പോൾ ഞാൻ ഒറ്റയ്ക്ക് ലുലു വന്നിട്ടുള്ള വിശേഷങ്ങളൊക്കെയാണ് ഷെയർ ചെയ്യുന്നത്. മറിയത്തിന് ഒരു ചെറിയൊരു ഡയമണ്ട് പർച്ചേസ് ഉണ്ടായി. അപ്പോൾ മലബാർ ഗോൾഡിലാണ് പോയത്.
ബോഡി ഷോപ്പിലാണെങ്കിൽ ചെറിയൊരു പർച്ചേസൊക്കെ ഉണ്ടായി. കാരണം അവിടെ 20% ഓഫ് ഉണ്ടായി മെമ്പേഴ്സിനെല്ലാം. അതും ഫസ്റ്റ് പർച്ചേസിനാണ് 20% ഓഫ്.